Hello guys, welcome back to my channel. In നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് BMW 310GS എന്ന മോഡലിനെ പറ്റിയാണ്. ഡിസ്പ്ലേസ്മെൻറ്റ് വരുന്നത് 313 cc ആണ്. പവർ വരുന്നത് 9500 RPM 34 bhp പവറും 7500 RPM 28 Nm ടോർക്കുമാണ് BMW 310GS പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി 11 ലിറ്റർ ആണ്. ഇതിൻ്റെ കൂളിംഗ് സിസ്റ്റം വരുന്നത് വാട്ടർ കൂൾഡാണ്. മൈലേജ് 30 km/ലിറ്റർ. ആവറേജ് റൈഡിംഗ് റേഞ്ച് കമ്പനി അവകാശപ്പെടുന്നത് 330 km. ഇനി ഇതിൻ്റെ ഡയമെൻഷനിലേക്ക് എടുക്കാം. വെയിറ്റ് വരുന്നത് 169 kg ആണ്. ലെങ്ത്ത് വരുന്നത് 2075 mm, വിഡ്ത്ത് 880 mm, ഹൈറ്റ് വരുന്നത് 1230 mm, വീൽ ബേസ് 1420 mm വരുന്നു. സീറ്റ് ഹൈറ്റ് 835 mm. കുറച്ച് ഹൈറ്റ് കുറഞ്ഞ ആളുകൾക്ക് ബൈക്ക് ഓടിക്കാൻ കുറച്ച് പ്രയാസപ്പെടും. ബ്രേക്സിംഗ് സിസ്റ്റം നോക്കുകയാണെങ്കിൽ ഡുവൽ ചാനൽ ABS അതിൽ സ്വിച്ചബിൾ ആണ്. ഓഫ് റോഡ് പോകുമ്പോൾ നമുക്ക് ഓൺ ഓഫ് സ്വിച്ച് അവൈലബിൾ ആണ്. ഫ്രണ്ട് ഡിസ്കിൻ്റെ സൈസ് 300 mm ആണ്. റയർ ഡിസ്ക് 240 mm. ഫ്രണ്ട് ടയറിൻ്റെ സൈസ് 110/80 ആണെങ്കിൽ റയർ വരുന്നത് 150/70 ആണ്. സസ്പെൻഷനിലേക്ക് പോകാൻ ഫ്രണ്ട് സസ്പെൻഷൻ അപ്സൈഡ് ഡൗൺ പോകാണ്. റയർ വരുന്നത് അഡ്ജസ്റ്റബിൾ മോണോഷോക്കുമാണ്. ഇനി ബൈക്കിൻ്റെ പ്രൈസിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ എക്സ്ഷോറൂം പ്രൈസ് വരുന്നത് 3,49,000 രൂപയാണ്. എക്സാക്റ്റ് ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഒരു 5 ലക്ഷം 5.5 ലക്ഷം രൂപയുടെ അടുത്ത് വരും. ഓൺ റോഡ് പ്രൈസ് കുറച്ചധികമാണ്. ഈ റേഞ്ചിൽ മറ്റ് പല ബൈക്കുകളും നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ BMW റിഫൈൻമെൻറ്റും BMW തന്നെ ബിൽഡ് ക്വാളിറ്റിയും ആണ് ഈ ബൈക്കിനെ എടുത്തു കാട്ടുന്നത്. ഓഫ് റോഡിങ്ങിൽ ഒരു മികച്ച പെർഫോമൻസ് തന്നെ 310GS കാഴ്ചവെക്കുന്നുണ്ട്. ഒരു ടൂറിംഗ് പർപ്പസിന് നമ്മൾ ഈ ബൈക്കിനെ നോക്കുമ്പോൾ ടോപ്പ് സ്പീഡ് കുറച്ച് കുറവാണെന്ന് വേണമെങ്കിൽ പറയാം. 143 km/h ആണ് BMW ആവശ്യപ്പെടുന്ന ടോപ്പ് സ്പീഡ്. പുള്ളി ചെയ്താൽ 150 160 ഒക്കെ കയറും. അപ്പോൾ നമ്മളൊരു 4-5 ലക്ഷം റുപ്യ കൊടുത്ത് ഒരു ബൈക്ക് വാങ്ങുമ്പോൾ എക്സാക്റ്റ് അതിൻ്റെ ടോപ്പ് സ്പീഡ് കൂടി നമ്മൾ ചെക്ക് ചെയ്യും. അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഓഫ് റോഡിന് വേണ്ട എല്ലാം, അതായത് ഓഫ് റോഡിന് പറ്റിയ അതായത് സ്റ്റാർട്ടിംഗ് ബൈക്ക് BMW 310GS എന്ന് പറഞ്ഞ സ്റ്റാർട്ടിംഗ് ബൈക്ക് നമ്മളൊരു ബ്രാൻഡിൽ നിന്ന് വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ബെസ്റ്റ് ആണ്. അപ്പോൾ ഈ ബൈക്ക് ആരൊക്കെ വാങ്ങണമെന്ന് വെച്ചാൽ ഹൈറ്റ് കുറഞ്ഞ ആൾക്കാർക്ക് ഇത് ഓടിക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ കാലിക്കറ്റുള്ള ഷോറൂമിലും ബൈക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ബൈക്ക് വേണമെങ്കിൽ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തതിന് ശേഷം മാത്രം ചൂസ് ചെയ്യുക. അപ്പോൾ വീഡിയോ എത്ര തന്നെയാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ തീർച്ചയായും അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.